ഹെൽത്തി ആയിരിക്കുമ്പോൾ മാത്രമേ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ ഒരു ഫോർമാറ്റ് ഉണ്ട്. ഈ ഫോർമാറ്റ് എല്ലാം ഫില്ല് ചെയ്തിട്ട് മാത്രമേ അതിന് കുറേ ചോദ്യങ്ങളുണ്ട്. അത് നിങ്ങൾ ഉണ്ടോ ഇല്ലയോ കുറേ ചോദ്യങ്ങൾ യെസ് നോ ആണ്. അതൊന്ന് അടിച്ചു കൊടുത്താൽ മാത്രമേ നമ്മൾ ബ്ലഡ് സ്വീകരിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് കൗൺസിലിംഗ് പ്രൊസീജിയറാണ്. കൗൺസിലിംഗ് കൂടി നടത്തി കഴിഞ്ഞിട്ട് മെഡിക്കലി ഫിറ്റ് ആണെങ്കിൽ മാത്രമേ ബ്ലഡ് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് വേറെ കുറേ അസുഖങ്ങളുള്ള ആൾക്കാർ നോർമൽ പനി ചുമ ജലദോഷം ഇന്നേ ദിവസം നമ്മൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന ദിവസം പനി ചുമ ജലദോഷം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബ്ലഡ് കൊടുക്കാൻ പറ്റില്ല. ഡെങ്കിപ്പനി, മലേറിയ, ജോണ്ടിസ് അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം, ടൈഫോയിഡ് ഇതിനൊക്കെ 1 ഇയറുടെ റെഫറൽ ഉണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഇന്തോ മഞ്ഞപ്പിത്തോ ടൈഫോയിഡോ മലേറിയയോ ഡെങ്കിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ 1 ഇയർ കഴിഞ്ഞിട്ട് ബ്ലഡ് കൊടുക്കാൻ പറ്റും. പിന്നെ വാക്സിൻ, ഇപ്പോൾ കോമൺ ആയിട്ട് കോവിഡ് വാക്സിൻ ഉണ്ടെങ്കിൽ ബ്ലഡ് കൊടുക്കാൻ പറ്റും. ഒരു പ്രാവശ്യം കോവിഡ് വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ 14 days കഴിഞ്ഞിട്ട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യും. പക്ഷേ ഇത് കോവിഡ് ഇപ്പോഴല്ലേ വന്നത്. അതിന് മുന്നേ നമുക്ക് TT ഉണ്ട്, നോർമലി എടുക്കണത്. ഇപ്പോൾ കോളേജ് പിള്ളേർക്ക് TT, പൂച്ചമാന്തേൻ്റെ പട്ടികടിച്ചിൻ്റെ വാക്സിൻസ് എടുക്കുന്നുണ്ട് 4 ഡോസ്. അങ്ങനെ റേബീസിന്റെ വാക്സിൻ വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിൽ 1 ഇയർ ആണ് ഡിഫറൻസ്. ഒരു പ്രാവശ്യം എടുത്തിട്ടുണ്ടെങ്കിൽ 1 ഇയർ കഴിഞ്ഞിട്ട് ബ്ലഡ് കൊടുക്കാൻ പറ്റും. TTയുടെ വാക്സിൻ ആണെങ്കിൽ 2 ആഴ്ച കഴിഞ്ഞിട്ട് ബ്ലഡ് കൊടുക്കാം. ഇത് കൂടാതെ പലതും ഉണ്ട് വാക്സിൻസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം, കുറേ ടൈപ്സ് വാക്സിൻസ് ഉണ്ട്. അത് ഓരോന്നും എടുക്കുന്ന അനുസരിച്ച് നമുക്ക് റെഫറൽ ക്രൈറ്റീരിയ മാറും. പിന്നെ സർജറീസ്, ഒരാൾ സർജറി നടത്തിയിട്ടുണ്ടെങ്കിൽ സംടൈംസ് മേജർ ആയിരിക്കും സർജറി. ബ്ലഡ് മീൻസ് അഡ്മിറ്റ് ആയിട്ട് അനസ്തീഷ്യ വേണ്ടി വരുന്ന സർജറീസ്, പോസ്റ്റ് ഓഫ് അഡ്മിഷൻ ഉണ്ടാവും. അങ്ങനെ എല്ലാം വേണ്ട സർജറീസിന് 1 ഇയർ ആണ് റെഫറൽ ക്രൈറ്റീരിയ. മീൻസ് 1 ഇയർ കഴിഞ്ഞിട്ട് ബ്ലഡ് കൊടുക്കാൻ സാധിക്കും. മൈനർ സർജറീസിനും അപ്പൻഡിക്സിനും ഇപ്പോൾ ചെയ്യുന്നത് മൈനർ കീ ഹോൾ സർജറീസ് ഒക്കെ ഇത് 6 months ബ്ലഡ് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ ചെയ്യുന്ന പിള്ളേർ ടാറ്റൂയിങ്, പിന്നെ ഇയർ പിയർസിങ്, നോസ് പിയർസിങ് ഇതിനൊക്കെ 1 ഇയർ ആണ് റെഫറൽ. നമ്മുടെ മേത്ത് ഏതെങ്കിലും സൂചി ഉപയോഗിച്ച് നമ്മൾ എന്തെങ്കിലും പ്രൊസീജിയേഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1 ഇയർ ആണ്. 1 ഇയർ കഴിഞ്ഞിട്ട് ബ്ലഡ് കൊടുക്കാൻ പറ്റും. ഇത് എന്തിനാ ഈ ക്രൈറ്റീരിയ ബ്ലഡിന് വെച്ചേക്കണമെന്ന് വെച്ചാൽ ഒരാളിന് വേറെ ആൾക്ക് ബ്ലഡ് ബോൺ ഡിസീസസ് ഉണ്ട്, രക്തജന്യ രോഗങ്ങൾ. ഒരാളിന് വേറെ ആൾക്ക് HIV, HCV, HBsAg ഇത് കൂടാതെ സിഫിലിസ് കുറേ ഡിസീസസ് ഉണ്ട്. അത് ഒരാളിന് വേറെ ആൾക്ക് പകരാൻ സാധ്യതയുണ്ട്. അതിനപ്പോൾ ഈ 1 ഇയറിനകത്ത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സിംറ്റം കാണിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ 1 ഇയർ ഡിഫറൽ വെച്ചേക്കാം. 1 ഇയർ കഴിഞ്ഞിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ ടാറ്റു ഒക്കെ ചെയ്യണം അവർ ക്ലീൻ ലേഡ് ആണെന്ന് പറഞ്ഞാൽ നമ്മളറിയില്ല, ഞങ്ങളെടുക്കുന്നത്. ഒരാളിന് ഒരു പേഷ്യൻറ്റിന് ഈ അസുഖങ്ങൾ ഇല്ലാത്തൊരു പേഷ്യൻറ്റിന് പോകേണ്ട ആവശ്യമില്ല. അതാണ് ഇതെല്ലാം 1 ഇയർ റെഫറൽ വെച്ചിട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ ചെയ്യുന്നത് പല്ലിൻ്റെ ട്രീറ്റ്മെൻറ്റ് കോമൺലി ചെയ്യണം. ഞാൻ കോമൺലി ചെയ്യണം മാത്രമേ പറയുള്ളൂ. ബാക്കിയൊക്കെ വേറെ കുറേ ഡിസീസസ് ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടാവും സ്പെസിഫിക് ആയിട്ട്. അത് അന്നേരം നിങ്ങൾ കൗൺസിലിംഗ് സമയത്തോ മെഡിക്കൽ എക്സാമിനേഷൻ സമയത്തോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് പറഞ്ഞു. ഇപ്പോൾ ഡെന്റൽ പ്രൊസീജിയർ, റൂട്ട് കനാൽ ചെയ്തു, പല്ലെടുത്തു, അതിനൊക്കെ 6 months ആണ് ഡിഫറൻസ്. ഓൺലി ആഫ്റ്റർ 6 months ബ്ലഡ് കൊടുക്കാൻ പറ്റും. പ്രൊസീജിയേഴ്സിൻ്റെ കാര്യം എൻഡോസ്കോപ്പി അങ്ങനെയൊക്കെ നമ്മൾ വേറെ പ്രൊസീജിയർ അതിനൊക്കെ 6 months ആണ്. ഒരു പേഷ്യൻ്റ് TB ഉണ്ടായിരുന്നു, 2 years ആണ്. ഓരോന്നിനും ക്രൈറ്റീരിയ വേറെ വേറെയാണ്. പേഷ്യൻ്റ് ഹാർട്ട് ഡിസീസ് ഉള്ളതാണ്, ക്യാൻസർ ഉണ്ടായിരുന്നു, അതൊക്കെ തൈറോയിഡ് ഡിസീസസ് ഉണ്ട്. അവരൊക്കെ പെർമനന്റ് ആണ്. മീൻസ് അവർക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റില്ല. ആ ബ്ലഡ് നമ്മൾ സ്വീകരിക്കില്ല. കണ്ടിന്യൂസ് ആയിട്ട് മെഡിക്കേഷനിലാണ്. ചില സ്പെസിഫിക് മെഡിക്കേഷൻസ് ഉണ്ട്, അതെടുത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്സ് കോമൺലി ആയിട്ട് ഇപ്പോൾ ആൻറ്റിബയോട്ടിക്സ് പനി ചുമ വരുമ്പോഴത്തേക്ക് ആൻറ്റിബയോട്ടിക് 3 ദിവസം എടുത്തു എന്നൊക്കെ പറയാം. അതുകൊണ്ടൊന്നും ബ്ലഡ് കൊടുക്കാം. ഈ ഫീമെയിൽ റിലേറ്റഡ് ആയിട്ട് പറയാം. ഫീമെയിൽസ് ബ്ലഡ് ഡൊണേഷന് വേണ്ടിയിട്ട് ഫീമെയിൽസിൻ്റെ ഡെഫറൽ ക്രൈറ്റീരിയ കുറച്ചും കൂടി കൂടുതലുണ്ട്. ഒന്നെന്ന് വെച്ചാൽ HBയുടെ ക്രൈറ്റീരിയ ഹിമോഗ്ലോബിൻ 12.5 ഉണ്ടെങ്കിൽ മാത്രമേ ബ്ലഡ് കൊടുക്കാൻ പറ്റുള്ളൂ. അത് ബോയ്സിനാണെങ്കിലും ഫീമെയിൽസിനാണെങ്കിലും സെയിം ആണ്. പക്ഷേ ബോയ്സിൽ നമുക്ക് കാണുന്നത് കുറവാണ് HB കുറയുന്നത്. കാരണം ഫീമെയിൽസിന് മെൻസ്ട്രൽ ആകുന്ന സമയമുള്ള കാരണം ബ്ലീഡിംഗ് ഉള്ള കാരണം HBയുടെ കൗണ്ട് കുറവായിരിക്കും. അപ്പോൾ എല്ലാ ഫീമെയിൽ ഡോണേഴ്സിനെയും നമ്മൾ ആദ്യം ടെസ്റ്റ് ചെയ്യും. മറ്റേത് നമ്മൾ സിംറ്റമാറ്റിക് അല്ലെങ്കിൽ കണ്ടിട്ട് അല്ലെങ്കിൽ ഞാൻ സയൻസ് നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ HBക്ക് വിടാറുള്ളൂ. ഫീമെയിൽസ് നമ്മൾ എല്ലാവരെയും വിടാറുള്ളൂ. മെയിൽ ഫീമെയിൽ സെയിം ക്രൈറ്റീരിയ 12.5 12.5 മേളിലുണ്ടെങ്കിൽ മാത്രമേ ബ്ലഡ് കൊടുക്കാൻ പറ്റുള്ളൂ.
വെയിറ്റ് ക്രൈറ്റീരിയ നേരത്തെ പറഞ്ഞു. പിന്നെ ഉള്ളത് പീരിയഡ്സിൻ്റെ സമയം. ഇപ്പോൾ പീരിയഡ്സ് ആയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ബ്ലഡ് ഡൊനേറ്റ് ചെയ്യാൻ പറ്റില്ല. പീരിയഡ്സ് സ്റ്റോപ്പ് ആയി കഴിഞ്ഞിട്ട് ബ്ലഡ് കൊടുക്കാൻ പറ്റും. ഒരു ഫീമെയിൽ പ്രഗ്നന്റ് ആണെന്ന് വിചാരിച്ചോ ആ സമയത്ത് ബ്ലഡ് ഡൊനേറ്റ് ചെയ്യാൻ പറ്റില്ല. പ്രഗ്നൻസിന്റെ സമയത്ത് കൊടുക്കാൻ പറ്റില്ല. അബോർഷൻ വിതിൻ 6 months, ലാസ്റ്റ് 6 months അബോർഷൻ ആയിട്ടുണ്ടെങ്കിൽ ബ്ലഡ് ഡൊനേറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ തന്നെ മുലയൂട്ടുന്ന സമയത്ത് ആ സമയത്ത് 2 years, ഫസ്റ്റ് 2 years ആഫ്റ്റർ ബർത്ത് സാധാരണ നമ്മൾ മുലയൂട്ടുന്ന സമയമാണ് ലാക്ടേഷൻ. അപ്പോൾ ആ സമയത്ത് ബ്ലഡ് കൊടുക്കാൻ പറ്റില്ല. ഇതാണ് ഫീമെയിൽ റിലേറ്റഡ് ആയിട്ട് ക്രൈറ്റീരിയസ്. ബാക്കി എല്ലാം മെയിലും ഫീമെയിലും സെയിം ആണ്. ഇത് കോളേജ് കുട്ടികളായ കാരണം വേറൊരു കാര്യം എന്ന് വെച്ചാൽ അഡിക്ഷൻ, സ്മോക്കിംഗ്, ആൽക്കഹോൾ യൂസ്, ഡ്രഗ് യൂസ്. ഏത് ഡ്രഗ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ബ്ലഡ് സ്വീകരിക്കാൻ പറ്റില്ല. മീൻസ് ആൽക്കഹോൾ യൂസ് വിതിൻ 2 days, ലാസ്റ്റ് 2 days ആൽക്കഹോൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ ബ്ലഡ് സ്വീകരിക്കാൻ പറ്റില്ല. സ്മോക്കിങ്ങിന്റെ ക്രൈറ്റീരിയ അറ്റ്ലീസ്റ്റ് 4 hours, ലാസ്റ്റ് 4 hours സ്മോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്ലഡ് സ്വീകരിക്കില്ല. ഡ്രഗ്സ് പെർമനന്റ്. ഇത് കൂടാതെ കുറച്ച് സെക്ഷൽ അവരുടെ ഹൈ റിസ്ക് ക്രൈറ്റീരിയസ്. മീൻസ് സെക്ഷലി ആക്റ്റീവ് ആണ് വിത്ത് സം അതർ മോർ ദാൻ 1 സെക്ഷൽ പാർട്ട്നേഴ്സ് ഉള്ള ആൾക്കാർ, ഹോമോസെക്ഷൽസ്, ഇവരെല്ലാവരും പെർമനന്റ് ഡെഫറാണ്. ഇവരൊന്നും ബ്ലഡ് സ്വീകരിക്കില്ല. ഇതിന് ഞാൻ നേരത്തെ കാരണം പറഞ്ഞ പോലെ HIV, HBsAg, HCV ഇതൊക്കെ രക്തജന്യ രോഗങ്ങളാണ്. നിങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഡോണേഴ്സിൽ നിന്ന് പേഷ്യൻ്റ് ഒരിക്കലും ഈ സംഭവങ്ങൾ പോകാൻ പാടില്ല. അത് കാരണമാണ് ഇങ്ങനത്തെ ആദ്യം കൗൺസിലിംഗ് നടത്തി ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹിസ്റ്ററി ഇങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ അവരെ നമ്മൾ എടുക്കില്ല, ആ ഡോണറിനെ നമ്മൾ സ്വീകരിക്കും. ഇപ്പം ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ടെസ്റ്റുകൾ HIV, HBsAg, HCV, മലേറിയ, സിഫിലിസ്, ഈ പ്ലേറ്റ്ലെറ്റിൻ്റെ ആവശ്യം അത്രയും കൂടി. വെള്ളം എല്ലായിടത്തും കെട്ടിക്കിടക്കേണ്ട ഇനിയും നമ്മുടെ അടുത്ത് ഡെങ്കു കേസസ് കൂടും. പ്ലേറ്റ്ലെറ്റ് ആണ് വേണ്ടത്, ബ്ലീഡിങ് ഉണ്ടാവാതിരിക്കാൻ അല്ലെങ്കിൽ ഒരു പേഷ്യൻറ്റ് മരിക്കാതിരിക്കാൻ പ്ലേറ്റ്ലെറ്റിൻ്റെ ആവശ്യമാണ്. അത് കിട്ടുന്നത് ഈ ബ്ലഡ് നമ്മൾ ഡൊനേറ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഓരോ പേഷ്യൻറ്റിന് കൊടുക്കുന്നത്. അതിൻ്റെ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ആയി പോകണമെങ്കിൽ ഓരോ പേഷ്യൻറ്റിന് 5 or 6 ഓരോ ദിവസമാണ് വേണ്ടത്. 5 ടൈപ്പ്, 5 പേരിൽ നിന്ന് എടുത്ത സാധനങ്ങൾ, അത്രയാണ് ഓരോരുത്തരുടെ ആവശ്യം. പ്ലേറ്റ്ലെറ്റിൻ്റെ പറഞ്ഞു കഴിഞ്ഞാൽ PRBC എന്ന് പറഞ്ഞാൽ RBC ഒക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ. RBC, പ്ലേറ്റ്ലെറ്റ്, പ്ലാസ്മ, ഈ 3 ഘടകങ്ങളാണ് വേർതിരിക്കുന്നത് നമ്മുടെ ഇവിടെ ബ്ലഡ് ബാങ്കിൽ. RBC എല്ലാ പേഷ്യൻസിനും ലേബർ കേസ്, പ്രഗ്നൻസി, ആ കേസിനൊക്കെ അത്യാവശ്യമായിട്ട് വേണ്ട സംഭവം. അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ്, ബ്ലഡ് ലോസ്, ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി കുറേ ബ്ലഡ് ലോസ് ഉണ്ടെങ്കിൽ ഈ PRBC ആണ് പേഷ്യൻറ്റ് വേണ്ടത്. അവരുടെ കുരിശ് ബ്ലഡിൻ്റെ ഇത് കൂട്ടാൻ വേണ്ടിയിട്ട്, ബ്ലഡ് ലോസ് നികത്താൻ വേണ്ടി. പ്ലാസ്മ അങ്ങനെ തന്നെ എല്ലാ കേസസും, ബേൺ പേഷ്യൻസ്, അങ്ങനെ എല്ലാവർക്കും വേണ്ടി വരുന്ന സാധനം. പക്ഷേ ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മൾ ആലോചിക്കേണ്ട പ്ലേറ്റ്ലെറ്റും PRBC ആണ്. അത് ഒരാൾ തന്നു കഴിഞ്ഞാൽ ഈ 3 എണ്ണം സെപ്പറേറ്റ് ചെയ്തിട്ട് 3 സ്റ്റോക്കായിട്ടിരിക്കും. അപ്പോൾ 3 പേർക്ക് ഇത് കൊടുക്കാം. 3 വേറെ വേറെ ആൾക്കാർക്ക് നിങ്ങൾക്ക് ഒരു ഡൊണേഷന് 3 പേര് നിങ്ങൾക്ക് ജീവൻ രക്ഷിക്കാൻ പറ്റും. എന്ത് കണ്ടീഷൻസ് ഉണ്ടാവും, അത് കാരണം അവർ ഡെഫറായി പോകും. ഡെഫർ മീൻസ് കൊടുക്കാൻ പറ്റാതെ, ഇപ്പോൾ കൊടുക്കാൻ പറ്റാതെ, ചിലത് പെർമനന്റ് ആയിരിക്കും, കൊടുക്കാനേ പറ്റില്ലെന്ന് ഞങ്ങൾ പറയും. പിന്നെ ഇത് ബ്ലഡ് ഡൊനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ? മീൻസ് ഒരു ഡോണർക്ക് ബ്ലഡ് ഡൊനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലർക്ക് ക്ഷീണം, ഈ ആദ്യം പറഞ്ഞ പോലെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ, ഉറങ്ങിയിട്ടുണ്ട്, ഇതെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ചിലർക്ക് ചെറിയ ക്ഷീണം ആ സമയത്ത് ഉണ്ടാകും. ഡോക്ടർ, HIമാര്, ഹെൽത്ത് ഇൻസ്പെക്ടറുടെ, NSSൻ്റെ ഓഫീസർമാരെ, NSSൻ്റെ പ്രവർത്തകർ, എല്ലാവർക്കും വേൾഡ് ഡോക്ടേഴ്സ് ഡേയുടെ ആശംസകൾ അർപ്പിച്ചു. 1882 അതോടൊപ്പം റിപ്പോർട്ടേഴ്സ് ഡേയുടെയും ആശംസകൾ അർപ്പിക്കുന്നു. ബ്ലഡ് ഡൊണേഷൻ എന്ന് പറയുന്നത് ഒരു പ്രാവശ്യം ബ്ലഡ് കൊടുത്തത് കൊണ്ട് നിങ്ങൾക്ക് നേട്ടമാണ് ഉള്ളത്. കാരണം ഹാർട്ട്, BP, ഷുഗർ പോലെയുള്ള രോഗത്തിൽ നിന്ന് ഒഴിവാകാനുള്ള ഇയർലി വൺസ് എങ്കിലും നിങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ 3 രോഗത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ സാധിക്കും. കാരണം കൊളസ്ട്രോൾ പോലെയുള്ള ഫാറ്റ് അതിൽ നിന്ന് ഒഴിവായിക്കൊണ്ട് നിങ്ങൾ ഒരു പ്രാവശ്യം ഡൊണേറ്റ് ചെയ്യുന്നത് 350 ml ആണെങ്കിലും 150 ml ആണ് അതിൽ ACD സൊല്യൂഷൻ ഉള്ളത് എങ്കിലും സോ വിതിൻ 24 hours റീപ്രൊഡ്യൂസ് ആവും. അതുകൊണ്ട് 4 ജീവൻ രക്ഷിക്കാൻ കഴിയുന്നു എന്നതാണ് ഇതിൽ പ്രാമുഖ്യം.
കാരണം നിങ്ങൾക്കറിയാം ഒ ഗ്രൂപ്പിൻ്റെ ആൾക്കാർ 45% ആണെങ്കിലും എ ഗ്രൂപ്പിൻ്റെ ഒരു 30% ആണെങ്കിലും 20% ബി ഗ്രൂപ്പുകാരും 5% എ ബി ഗ്രൂപ്പുകാരാണെങ്കിലും 95% പോസിറ്റീവ് ഗ്രൂപ്പാണുള്ളത്, 5% മാത്രമേ നെഗറ്റീവ് ഗ്രൂപ്പിൻ്റെ ആൾക്കാരുള്ളത്. നിങ്ങൾ ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ വെറും ഒരു പ്രാവശ്യം എടുത്ത ബ്ലഡ് 42 ഡേയ്സ് മാത്രം സ്റ്റോർ ചെയ്യാൻ പറ്റും. അതിൻ്റെ ശേഷമാണെങ്കിൽ അത് ഡിസ്കാർഡ് ആക്കാനേ ആകുന്നത്. കാരണം അതിലേക്കുള്ള ആക്ടിവിറ്റിക്കുള്ള ഫുഡ് നറിഷ്മെൻറ്റ് ഇതിൽ നിന്ന് ഉള്ള ആ ACD സൊല്യൂഷനിലുള്ളത് വെറും 42 ഡേയ്സിക്കുള്ള ഫുഡ് മാത്രമേ അതിലുള്ളത്, അത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അത് ഒരു ആക്ടിവിറ്റി നടത്താൻ സാധിക്കുന്നതില്ല. അതുകൊണ്ടാണ് എക്സ്പയറി ആയ ബ്ലഡ് കൊടുത്താൽ റിയാക്ഷൻ ആവും, ചില അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് അതിന് ഒരു കാരണവശാലും കൊടുക്കുന്നില്ല. അതുകൊണ്ട് NSSൻ്റെ പ്രവർത്തകരായ നിങ്ങൾ ഏറെ ആരോഗ്യവാനായ സ്ത്രീ പുരുഷന്മാർ 18 years to 60 years വരെ ആർക്കും ബ്ലഡ് കൊടുക്കാൻ പറഞ്ഞ കുറച്ച് ക്രൈറ്റീരിയകൾ: രോഗം ഇല്ലാതിരിക്കാൻ, ഡെയിലി മെഡിസിൻ എടുക്കാതിരിക്കുന്ന ആൾക്കാരായിരിക്കണം, 45 kg ഉണ്ടായിരിക്കണം, HB 12 grams-നേക്കാളും മുകളുണ്ടായിരിക്കണം, 45 kg-നേക്കാളും എപ്പോൾ ഉണ്ടായിരിക്കണം, രാത്രി നല്ല ഉറക്കം ഉണ്ടായിരിക്കണം, ബിഫോർ 1 hour ഫുഡ് എടുത്തിരിക്കണം എന്നുള്ള കുറച്ച് ക്രൈറ്റീരിയങ്ങളല്ലാതെ ഒരു കാരണവശാലും ഇനി തടിയന്മാർ മാത്രം കൊടുത്താൽ അല്ലെങ്കിൽ സ്കെൽറ്റുള്ള ആൾക്കാർ ബ്ലഡ് കൊടുത്താൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. തീർച്ചയായും നല്ല ഫാറ്റുള്ളവരിനേക്കാളും നല്ല HB ഉള്ളത് തീർച്ചയായും അവരിലായിരിക്കാം. അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ, കാരണം ഫീലിങ്ങിൽ മാത്രമേ ഉള്ളൂ. സൂചി എന്ന് പറയുന്നത് വേദന എന്നുള്ള ആ ഒരു ഫീലിങ്ങിൽ ചില ആൾക്കാർക്ക് കുറച്ച് ഡിപ്രഷൻ ഉണ്ടാവും. അതല്ലാത്ത ഒരു ബ്ലഡ് കൊടുക്കുന്നത് കൊണ്ട് ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടില്ല. തീർച്ചയായും ഇയർലി 1 എങ്കിലും, ഇയർലി 4 times കൊടുക്കാം പുരുഷന്മാർക്ക്. സ്ത്രീകൾക്കാണെങ്കിലും 3 times ആണ് ഇയർലി കൊടുക്കാൻ പറ്റുന്നത്. സോ ഒരു പ്രാവശ്യമെങ്കിലും കൊടുക്കുന്ന ആൾക്ക് ഞാൻ പറഞ്ഞ പോലെ ഹാർട്ട്, BP, ഷുഗർ പോലെയുള്ള രോഗം വരാതിരിക്കാനുള്ള ഒരു അവസരമാണ് ഇതിന് ഉപയോഗിക്കാം. NSSൻ്റെ പ്രവർത്തകർക്കും മഞ്ചേശ്വര ബ്ലോക്ക് തല ആരോഗ്യമേളത്തിൻ്റെ ഈ ഒരു പരിപാടി എല്ലാ ആശംസകളും നേരിട്ടുകൊണ്ട് 3-ാം തീയതിക്ക് നടക്കുന്ന ആരോഗ്യമേളയിൽ നിങ്ങളെല്ലാവരും പങ്കുചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിവാസം നിർത്തുന്നു. നടക്കുന്ന ആരോഗ്യമേളയിൽ ഇപ്പോൾ ഞങ്ങളിവിടെ സമീപിച്ചാൽ തന്നെ ഇവിടെ നമുക്ക് വേദി ഉണ്ടാക്കുകയും നമുക്ക് ബ്ലഡ് ഡൊണേഷൻ നടത്താൻ വേണ്ടി നിങ്ങൾ കാണിച്ച ഉത്സാഹവും അതുപോലെ തന്നെ അവരെ NSS യൂണിറ്റ് അതിൻ്റെ സാറിനെയും അതിൻ്റെ ലീഡറായ ആദ്യം എല്ലാവരെയും ആദ്യം തന്നെ നന്ദി രേഖപ്പെടുത്തുകയാണ് നിങ്ങളെ. അതുപോലെ തന്നെ ഉദ്ഘാടനം നടത്തിയ ബ്ലോക്ക് ഹെൽത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷംസീന നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തായി മഞ്ചേശ്വര വൈസ് പ്രസിഡന്റ് മുഹമ്മദ് സാജം സിദ്ദീഖ് അവരുടെ ഈ നന്ദി ആരോഗ്യത്തിൻ്റെയും നമ്മുടെ എല്ലാവരുടെയും പേരിൽ രേഖപ്പെടുത്തുന്നു. ഇന്ന് നമ്മുടെ ക്ലാസ് എടുത്ത ഡോക്ടർ സൗമ്യാസ് നായർക്കും ആരോഗ്യത്തിൻ്റെയും നമ്മുടെ എല്ലാവരുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതിന് ആശംസ അർപ്പിക്കാനെത്തിയ വൈസ് പ്രിൻസിപ്പാൾ അതുപോലെ തന്നെ ഓരോ ആൾക്കാർക്കും അതിലേക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ബ്ലോക്ക് മെമ്പർ അബ്ദുൽ ഹമീദ് സാറിനും ഈ ആരോഗ്യത്തിൻ്റെയും നമ്മുടെ ഓരോരുത്തരുടെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അടുത്ത ഇതിലേക്ക് നീങ്ങാം. എല്ലാവർക്കും നന്ദി നൽകാം.